ഹായ്, ഞാൻ ദയാച്ചു. അപ്പൊ ഞാൻ കടൽ മച്ചാന്മാര് എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിൽ അവരുടെ കുക്കിംഗ് വീഡിയോയിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. മീനൊന്നും കഴുകി കുടലും പണ്ടും വൃത്തിയാക്കാതെ വന്നതിൽ ഞാൻ ഒരു ലൈവ് വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെതിരെ കുറച്ച് കമൻസ് അതിനുള്ള മറുപടി തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആദ്യത്തെ കമൻ്റ് അരുൺ എഴുതിയിരിക്കുകയാണ്. എല്ലാവരും ചൊറിഞ്ഞ് പെട്ടെന്ന് പ്രശസ്തി നേടാനുള്ള സൈക്കോളജി മൂമെൻ്റ് ആണ് എനിക്കിന്ന് മനസ്സിലായില്ലേ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ശരിയാണ്, എല്ലാവരും എന്ന് പറഞ്ഞാൽ പ്രശസ്തിയായ കുക്കറു ഭയങ്കര പ്രശസ്തിയാണ്. പിന്നെ മഞ്ജു പത്രോസ്, ദിൽഷ, ഇവരെയൊക്കെ പ്രശസ്തിയിൽ കൊടുമുടിയിൽ നിൽക്കുന്നവരെ ഞാൻ ട്രോളി, ഞാൻ പ്രശസ്തി പറ്റാന്ന് ഒന്ന് ഞാനൊന്ന് നോക്കട്ടെ ചേട്ടാ, ഞാനതൊന്ന് പ്രശസ്തി എനിക്കും വേണ്ടേ, ഞാനതുകൊണ്ട് എന്നെ ആരും തിരിച്ചറിയില്ലല്ലോ, ഞാൻ ഇവരെയൊക്കെ ഒന്ന് ട്രോളി, ഇവരെയൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്ത് ഞാനങ്ങ് ഇത്രയും വലിയ പ്രശസ്തി ആർജിച്ച അവരെ മാത്രം. ഓക്കെ, അപ്പോൾ ഞാനങ്ങ് പൊക്കോട്ടെ. അടുത്തത് നമുക്ക് കമൻറ്റ് വേറെ വായിക്കാം. പിന്നെ ഒരാൾ പറയുന്നുണ്ടായിരുന്നു, അവർ മാത്രമല്ലേ അവരല്ലേ കഴിക്കുന്നത് വൃത്തിയില്ലാത്ത മീൻ, അതിന് നിങ്ങൾക്ക് എന്താണ്? അപ്പോൾ അങ്ങനെ പറഞ്ഞ ആളോട് എനിക്ക് പറയാനുള്ളത്, അവർ കഴിക്കുന്നത് അവരിൻ്റെ വീട്ടിൽ കഴിച്ചാൽ മതി. പബ്ലിക് പ്ലേസിൽ വന്ന് ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്യൂ, ഇത് നിങ്ങൾക്ക് നല്ലതാണ് എന്ന് പറഞ്ഞ് വൃത്തിയും വെടുപ്പും ഇല്ലാതെ കുടലും പണ്ടവും കളയാതെ മീൻ വറുത്ത് അത് മറ്റുള്ളവർക്ക് നിങ്ങളും ചെയ്യൂ എന്ന് പറയുമ്പോൾ അത് കാണുന്ന പ്രേക്ഷകർ ലൈക്കും കമൻറ്റും മാത്രം കൊടുക്കാനുള്ളതല്ലോ, ഷെയറും അഭിപ്രായങ്ങൾ പറയും. ആ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞതാണ് ചേട്ടാ. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞ് പിന്നെ അവരൊരു പാവമാണ്, ആ പാവങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ച് പൊക്കോട്ടെ, നിങ്ങൾക്ക് എന്താ കുഴപ്പം, പാവങ്ങളാണ് ഞങ്ങൾ. ഇപ്പറയുന്ന അവർ മാത്രമല്ല പാവങ്ങൾ, ഞങ്ങളെല്ലാവരും പാവങ്ങളാണ്. ഞങ്ങളൊന്നും ഒരു 10-15 പേരെ കൊന്നിട്ടൊന്നല്ല ഫേസ്ബുക്ക് യൂസ് ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ പാവങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് മാത്രം ഒരു മുൻതൂക്കം കൊടുക്കുക, വൃത്തിയില്ലാതെ ചെയ്തതുകൊണ്ട് തന്നെ വൃത്തിയില്ലാന്ന് പറഞ്ഞത്. ഓക്കെ, പിന്നെന്താണ്, ഞാൻ ഭയങ്കര വെറുപ്പിക്കലാണ് പറഞ്ഞു. വെറുപ്പിക്കലാണ് ഞാൻ ആരായാലും ഇപ്പോൾ ഓപ്പൺ ആയിട്ട് പറയണേ, എൻ്റെ വെറുപ്പിൽ കാണാൻ നിങ്ങൾ ആര് നിൽക്കരുത്, ബ്ലോക്ക് ചെയ്ത് പോകണം ദൈവത്തെ ഓർത്ത്, മനസ്സിലായല്ലേ. പിന്നെ വേറൊരു പറഞ്ഞത് ചെളുക്കാന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പാലക്കാട്ടുകാരിയാണ്. അപ്പോൾ നിങ്ങൾ പാലക്കാടൊക്കെ ഉള്ള ആൾക്കാർ ഇതിലകത്തുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി. ഈ ചെതമ്പൽ എന്ന് വേറൊരു നാട്ടിലെ ഭാഷയാണ്. പാലക്കാട് ചെളുക്ക എന്ന് പറയും ചെതമ്പലിന്. എൻ്റെ ഭാഷയില ഞാൻ സംസാരിച്ചത്. ഓക്കെ, ബൈ ടാറ്റ. ഇത്രയും പറയാൻ വന്നതാ. താങ്ക് യു സോ മച്ച്.